ജോയിൻ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അമ്മയാണ് പറയാൻ പോലെ. അമ്മ പറഞ്ഞോളൂ. ഹായ്, ഡീജേഴ്സ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ചുമയ്ക്ക് വേണ്ടിയുള്ള നാച്ചുറൽ റെമഡിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൊറോണയായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടായിരുന്നേ. ഇനിയിപ്പോൾ അടുപ്പിച്ച് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചുമ ഈ കുത്തിയുള്ള ചുമ മാറാനായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു മരുന്നാണ്. ഗ്രാമ്പു പൊടിച്ചത് തേനിൽ ചാലിച്ച് കഴിക്കുകയാണെങ്കിൽ, രാവിലെയും വൈകിട്ടും കഴിക്കുകയാണെങ്കിൽ ചുമ അതുപോലെ ശ്വാസം മുട്ട് എല്ലാത്തിനും നല്ലതാണ്. ഞാൻ ഇപ്പോൾ കൊറോണ വന്നപ്പോൾ ചുമ ഉണ്ടായിരുന്നപ്പം ഞാൻ ഗ്രാമ്പു ഡയറക്റ്റാണ് കഴിച്ചത്. എനിക്ക് പൊടിക്കാൻ സമയം കിട്ടിയില്ല. അപ്പം എളുപ്പത്തിന് ഞാനെടുത്ത് വായിലോട്ട് ഇട്ടു. പക്ഷെ അത് ഭയങ്കര പാടാണ് അങ്ങനെ കഴിക്കാൻ. നല്ലൊരു അതിനൊരു അസിഡിക് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് ഇങ്ങനെ വാ പൊള്ളുന്നത് പോലൊരു ഫീൽ വരും. നമുക്ക് ഇറക്കാനും പറ്റത്തില്ല, തുപ്പാനും പറ്റാത്ത അവസ്ഥയാണ്. എന്നാലും എനിക്ക് ചുമ നല്ലതായിട്ട് മാറി. അപ്പം നിങ്ങൾ പൊടിച്ചിട്ട് തേനിൽ ചാലിച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. രണ്ട് ദിവസം കഴിച്ചാൽ മതി, ചുമ മുഴുവനും മാറും. എനിക്ക് കൂടുതലും രാത്രിയായിരുന്നു ചുമ കൂടുതൽ. പകൽ വലിയ ശല്യമില്ലായിരുന്നു. രാത്രി കുത്തി ചുമച്ച് ശ്വാസം മുട്ടി ഉറങ്ങാനേ പറ്റില്ല. പക്ഷേ ഇത് കഴിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ രാത്രിയിലത്തെ ആ ചുമ നല്ലതായിട്ട് മാറി. എനിക്കിപ്പോൾ ചുമയേ ഇല്ല. സാധാരണ എനിക്ക് ചുമ വന്ന ഒരു 1.5 മാസത്തേക്ക് പിന്നെ നോക്കുക വേണ്ട, ചുമച്ച് രാത്രിയിൽ ഉറക്കം മുഴുവൻ പോകും. എൻ്റെ ചുമ കേട്ട് പിള്ളേരും കൂടെ എണീക്കും. അപ്പം ഞാൻ ചുമ വന്നപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. പക്ഷേ ഇത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ല എഫക്റ്റീവായിരുന്നു. അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഗ്രാമ്പൂ പൊടിച്ച് വെക്കുകയാണെങ്കിൽ വേറെ ഒത്തിരി ഗുണമുണ്ട്. അതുപോലെ തന്നെ ആവി പിടിക്കാൻ, ശ്വാസം മുട്ടിന് ഏറ്റവും നല്ലതാണ്. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് കൂടിയാണല്ലോ. അപ്പം ആവി പിടിക്കാൻ പൊടി കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ആവി പിടിക്കുവാണെങ്കിൽ ശ്വാസം മുട്ടുള്ളവർക്ക് അപ്പം തന്നെ അത് മാറും. പിന്നെ അതുപോലെ തന്നെ പല്ലുവേദനയ്ക്ക് എല്ലാവർക്കും അറിയാം, നല്ലൊരു പെയിൻ കില്ലർ കൂടിയാണ്. അപ്പം അത് വെച്ച് നമ്മൾ ഓയിൽ ഉണ്ടാക്കി വെക്കുകയാണ്. ഗ്രാമ്പൂ ഓയിലൊക്കെ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ അത് കൂടുതൽ പോപ്പുലറാണ്. ഗ്രാമ്പൂ ഓയിൽ വേദനയുള്ളവർക്ക് തേക്കുകയാണെങ്കിൽ സ്വെല്ലിങ്, ഇൻഫ്ലമേഷൻ എല്ലാം മാറും. ഭയങ്കര എഫക്റ്റീവാണ് വേദന മാറാനായിട്ട്. അതുപോലെ തന്നെ വായുനാറ്റം ഉള്ളവർക്ക് ഒരു ഗ്രാമ്പൂ അല്ലെങ്കിൽ ഒരു നുള്ള് പൊടിച്ചു വെച്ചതുണ്ടെങ്കിൽ ഒരു നുള്ള് വായിലിടുകയാണെങ്കിൽ ആ വായുനാറ്റം എല്ലാം മാറും. അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെ മരം വീട്ടിലുള്ളവരാണെങ്കിൽ അതിൻ്റെ ഇല പുകയ്ക്കുന്നത്, സന്ധ്യയ്ക്ക് പുകയ്ക്കുന്നത് കൊതുകിൻ്റെ ശല്യം മാറാൻ നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ എല്ലാ വീഡിയോയും അപ്പോൾ കിട്ടുന്നതായിരിക്കും. ഓക്കെ, ബൈ.